എല്ലാവർക്കും സ്രാനസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത് ഒരു കേക്ക് റെസിപ്പി വീഡിയോ ആയിട്ടാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കി കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒരു മാംഗോ കേക്ക് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ നമുക്ക് ഒട്ടും പറഞ്ഞു വയ്ക്കേണ്ട, വേഗം തന്നെ വീഡിയോയിലോട്ട് വരാം. അപ്പോൾ ഇതാ ആദ്യം തന്നെ ഞാൻ ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇന്ന് എനിക്ക് കുറേ ഓർഡർ കേക്ക് ഉണ്ട്. അപ്പോൾ ഓവനിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഉണ്ടാക്കല്. അപ്പോൾ 180 ഡിഗ്രി സെൽഷ്യസിൽ ഞാനിവിടെ ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിനി മുട്ട പൊട്ടിച്ചൊഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം 1.5 കിലോൻ്റെ കേക്കാണ് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. 1.5 കിലോൻ്റെ 2 കേക്ക്, അതായത് 1 കിലോൻ്റെ 1 കേക്ക്, 1.5 കിലോൻ്റെ 1 കേക്ക്. അപ്പോൾ ബാറ്റർ ഞാൻ 1.5 കിലോൻ്റെതാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് 6 മുട്ട ഞാനൊരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. പാത്രത്തിലും ബ്ലേഡിലൊന്നും വെള്ളമില്ല എന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പം 6 മുട്ടയൊക്കെ ഒന്നിച്ച് പൊട്ടിച്ചൊഴിക്കുക, ഒന്ന് ശ്രദ്ധിച്ച് പൊട്ടിച്ചൊഴിക്കുക. ആദ്യം വേണമെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിൽ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ഓരോന്നായി മാറ്റുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം ചിലപ്പോൾ 7 മുട്ടയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള വാനില എസൻസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മാംഗോ കേക്ക് അല്ലേ, അപ്പോൾ മാംഗോ ടൈഗറിൻ്റെ എസൻസ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അത് നമുക്ക് ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഹൈ സ്പീഡിലിട്ട് മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. മുട്ട നന്നായി പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. ആ ഫ്ലോർ ഞാൻ ഓൾറെഡി അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. 1/2 കപ്പ് മൈദയിലേക്ക്, 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് ഇത് പതിപ്പിച്ചെടുക്കണം. പതഞ്ഞ് വന്ന് ഒരു വെള്ള കളറാവുന്ന സമയത്താണ് നമ്മളിതിലേക്ക് ഓയിൽ ചേർത്ത് കൊടുക്കേണ്ടത്. സൺഫ്ലവർ ഓയിലാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മൾ കേക്കിലേക്ക് സൺഫ്ലവർ ഓയിലാണ് ചേർക്കേണ്ടത്. അപ്പോൾ നമ്മൾ 1 കിലോ കേക്കിന് 1/4 കപ്പ് അളവിലാണ് ഓയിൽ ചേർക്കുന്നത്. ഇപ്പോൾ 1.5 കപ്പ് അളവിലാണ് നമ്മളിതിലേക്ക് ഫ്ലോർ ചേർക്കുന്നത്. അതുകൊണ്ട് 1/4 കപ്പിനും താഴെയുള്ള 1 കപ്പിലാണ് ഞാനിപ്പം ഓയിൽ എടുത്തിട്ടുള്ളത്. അതായത് 1/4 കപ്പും ഒരു 1.5 ടേബിൾ സ്പൂണും ഓയിലുണ്ടാവും കേട്ടോ. അപ്പം നന്നായി ബീറ്റ് ചെയ്തതിലേക്ക് ഞാൻ എടുത്തു വെച്ചിട്ടുള്ള മൈദയും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും ഒന്ന് മിക്സാക്കി വെച്ചിട്ടുള്ള ഫ്ലോറ് ഒരു 3-4 തവണയായിട്ടാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ സ്പാച്ചിൽ വെച്ച് ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ അവസാനത്തതും കൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷമാണ് ഞാനിതിലേക്ക് എസൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ടൈഗറിൻ്റെ എസൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് ബിരിയാണിയിലൊക്കെ ഇടാൻ കിട്ടുന്ന പൊടിയുണ്ട് ടൈഗറിൻ്റെ, ഒരിക്കലും അതൊന്നും വാങ്ങി കേക്ക് ഇടരുത്. അത് ഭയങ്കര ഉപ്പാട്ടാണ്. അതൊന്നും നമ്മൾ കേക്കിൽ ഇടാൻ വേണ്ടി പാടില്ല. കേക്കിന് നമുക്ക് വേണ്ടിയിട്ടുള്ള എസൻസുകളും കളറുകളും ഒക്കെ നമുക്ക് കേക്കിൻ്റെ കടയിൽ തന്നെ ലഭ്യമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ടൈഗറിൻ്റെ ഫുഡ് കളർ പറയുമ്പോൾ നമുക്ക് ആ ബിരിയാണിയിലിടുന്ന ആ ടൈഗറിൻ്റെ ഫുഡ് കളറാണ് ഓർമ്മ വരിക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം ഞാൻ 1 കെ ജി ഉണ്ടാക്കുന്ന ഒരു കേക്ക് ടിന്നിലേക്കും 1/2 കെ ജി ഉണ്ടാക്കുന്ന ഒരു കേക്ക് ടിന്നിലേക്കും മാറ്റി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കേക്ക് ആക്കി പരിചയമുള്ളത് കൊണ്ട് എനിക്കിപ്പം ഏകദേശം മനസ്സിലാവും എത്ര ബാറ്ററാണ് വേണ്ടതെന്നുള്ളത്. അപ്പം ആക്കി പരിചയം ഇല്ലാത്തവരാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാനിത് രണ്ടും ഓവനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് 180 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 40 മുതൽ 45 മിനിറ്റ് വരെ ബേക്ക് ചെയ്ത് കിട്ടണം. 1/2 കെ ജിയുടെ കേക്ക് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതിലേക്ക് വേറെയും കേക്ക് ഓർഡർ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് ഗനാഷ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. 1/2 കപ്പ് വൈറ്റ് ചോക്ലേറ്റും 1/2 കപ്പ് വിപ്പിംഗ് ക്രീമും കൂടിയിട്ട് ഒന്ന് മെൽട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് വാഞ്ചോ കേക്കായതുകൊണ്ട് ഡാർക്ക് ചോക്ലേറ്റ് കൂടി വേണം. പിന്നെ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മുടെ കേക്കിനും ആവശ്യമുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കേക്കിൻ്റെ ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽട്ട് ചെയ്തെടുക്കാം. അപ്പം ഡെക്കറേഷന് വേണ്ടിയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റിലേക്ക് ഞാൻ വിപ്പിംഗ് ക്രീം ആഡ് ചെയ്യുന്നില്ല. ഗനാഷ് അല്ല ഉദ്ദേശിക്കുന്നത്. ഇതൊന്ന് മെൽട്ടായി കിട്ടുക. അപ്പോൾ അതിനെ കൊണ്ട് നമുക്ക് നല്ല ഡിസൈൻ ഉണ്ടാക്കി എടുക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടൊന്ന് പെട്ടെന്ന് തന്നെ മെൽട്ടായി കിട്ടും.
അപ്പം ഇത് അടിയിൽ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്തെടുക്കുന്നത്. അടിയിലെ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് തിളക്കുന്ന സമയത്ത് മുകളിലെ പാത്രത്തിൽ നമ്മൾ മെൽറ്റ് ചെയ്യാനുള്ള ചോക്ലേറ്റ് വെച്ചിട്ടാണുള്ളത്. അടിയിലത്തെ പാത്രത്തിലെ വെള്ളത്തിൽ മുട്ടാൻ വേണ്ടി പാടില്ല കേട്ടോ, മുകളിലത്തെ പാത്രം. അപ്പം ഈ ഒരു ഷീറ്റിലേക്കാണ് ഞാൻ വിരിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതെന്തോ വാങ്ങിക്കുമ്പം കിട്ടിയതാണ്. കുറേയെല്ലാം ഞാൻ കൈകൊണ്ട് തന്നെ പൊട്ടിച്ച് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പം കളഞ്ഞു. പിന്നെ ഞാൻ ആലോചിച്ചത് ഇത് കേക്ക് ഡെക്കറേഷന് നല്ലൊരു ഐഡിയ ആണെന്നുള്ളത്. അപ്പം ഞാൻ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ഇതിന് മുകളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വലിയ ഡിസൈനായിട്ടൊന്നുമല്ല ചെയ്യുന്നത്, അതിങ്ങനെ പൊട്ടിച്ചൊട്ടിച്ചെടുത്ത് ഇങ്ങനെ വെക്കാം അല്ലെങ്കിൽ പേരെഴുതാം ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ചോക്ലേറ്റ് ഇതിന് മുകളിലേക്ക് ആക്കിയിട്ട് ഞാനത് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീമിലേക്ക് കുറച്ച് ടൈഗറിൻ്റെ മാംഗോ എസൻസും, ആ കളറ് അടക്കം വരുന്നതാണ്, കളറില്ലാതെ നമുക്ക് എസൻസ് കിട്ടും. അപ്പം രണ്ടും കൂടെ ഒന്നിച്ച് ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ടൈഗർ തന്നെ സെലക്ട് ചെയ്തത്. അപ്പം അതുകൂടിയിലേക്ക് ആഡ് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ചുകൂടി കളർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓർഡർ കേക്കാണ്, അവർക്കധികം കളറ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ഇനി ഇതാ മാംഗോൻ്റെ ക്രഷ് കുറച്ച് ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. അതിലേക്ക് ആക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് വെച്ചിട്ടാണ് നമ്മൾ കേക്ക് വെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അല്ല, നിങ്ങൾക്കത് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ വെറും ഷുഗർ സിറപ്പ് വെച്ചിട്ട് തന്നെ വെറ്റ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടി നമ്മുടെ കേക്കിന് ഒരു മാംഗോയുടെ ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കേക്ക് ഒരു 45 മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷൻ മാത്രമാണ് കാണിക്കുന്നത്. നമ്മൾ രണ്ട് കേക്ക് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇനി ഇത് 3 ലെയറായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. 1 kg കേക്ക് നമുക്ക് 4 ലെയറായിട്ടും കട്ട് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി തിന്നായിട്ടുള്ള ലെയർ കിട്ടും. 3 ലെയറാകുമ്പോൾ കുറച്ചുകൂടി ഒരു തടുപ്പുള്ള രീതിയിൽ കിട്ടും. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അത് നമ്മുടെ കസ്റ്റമറുടെ താല്പര്യത്തിനനുസരിച്ച് ചോദിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ചിലവർ പറയും ക്രീം അധികം വേണ്ട എന്നുള്ളതൊക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്യും. ക്രീം കുറച്ചധികം മുന്നിൽ നിൽക്കണം എന്നുള്ളതാണെങ്കിൽ ഞാൻ 4 ലെയറായിട്ട് ചെയ്യും. അപ്പോൾ ഒരു ലെയറും കൂടി കിട്ടും, അതിനിടയ്ക്ക് ക്രീം വരുമല്ലോ. അപ്പോൾ കേക്ക് കുറച്ച് തിന്നാവുകയും ചെയ്യും. നമുക്ക് ആക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് വെച്ച് ഒന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് മാംഗോ ക്രഷ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഫ്രഷ് മാംഗോ കിട്ടുവാണെങ്കിൽ അങ്ങനെ വെച്ച് ചെയ്യാം. ഇപ്പം കസ്റ്റമർ ഫ്രഷ് ആയിട്ടുള്ള മാംഗോ വേണം, അല്ലെങ്കിൽ പൈനാപ്പിൾ കേക്ക് ആണെങ്കിൽ പൈനാപ്പിൾ വേണം, സ്ട്രോബെറി ആണെങ്കിൽ അങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ വാങ്ങിയിട്ട് ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കും. ഇതിപ്പോൾ നോർമലായിട്ടുള്ളത് രീതിയിൽ മതി എന്നുള്ളതുകൊണ്ടാണ് ക്രഷ് വെച്ചിട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ലെയർ ചെയ്തെടുത്ത പോലെ തന്നെ സെക്കൻഡ് ലെയറും വെറ്റ് ചെയ്തിട്ട് ക്രീം ഇട്ട് കൊടുക്കാം. ഓരോ ലെയർ വെക്കുന്ന സമയത്തും ഇതുപോലെ സൈഡൊന്ന് ക്രീം ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമുക്ക് വേഗം തന്നെ കേക്ക് നല്ല ഫിനിഷിങ്ങിൽ കവർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും ക്രീം. അപ്പം കേക്കൊന്ന് ക്രം കോട്ട് ചെയ്തതിന് ശേഷം കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചതിട്ട് നമുക്ക് ക്രീം ഇടുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം വേറെയും കേക്കുണ്ട്, പെട്ടെന്ന് കൊടുക്കേണ്ട ഓർഡർ കേക്ക് ആയതുകൊണ്ട് ഞാൻ പിന്നെ ഒറ്റയടിക്ക് തന്നെ 2 കോട്ട് ക്രീമും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം സെക്കൻഡ് കോട്ട് ക്രീം ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പം ഞാൻ ഇത് മുഴുവനായിട്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ട് വരാം.
ജസ്റ്റ് ഇത് മുഴുവനായിട്ട് കവർ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിൽ ചെറിയൊരു ഗനാഷിൻ്റെ പരിപാടി ഉണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ വൈറ്റ് ചോക്ലേറ്റ് മെൽട്ട് ചെയ്തതിൽ നിന്ന് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് ഗനാഷ്. അതിലേക്ക് കുറച്ച് മാംഗോ എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് കേക്കിന് മുകളിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് കേക്കൊന്ന് ഫ്രിഡ്ജിൽ ഒരു 10 മിനിറ്റ് സെറ്റാവുന്ന സമയം കൊണ്ട് നമുക്ക് ഇതാക്കി റെഡിയാക്കി വെക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ശേഷം ഞാൻ കേക്ക് പുറത്തെടുത്തിട്ടുണ്ട്. ഇതിന് മുകളിൽ ഇതുപോലെ സ്റ്റാർ നോസിലോ ഏത് നോസിലോ ഉള്ളത് വെച്ചാൽ അതുകൊണ്ട് ചെറിയൊരു ഡെക്കറേഷൻ പോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഇതിപ്പോൾ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ കേക്ക് ഓർഡർ ചെയ്തിരുന്ന സമയത്ത് കുറച്ച് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യാറുണ്ട്. അതിന് എക്സ്ട്രാ നമ്മൾ ചെറിയൊരു കാഷ് ഈടാക്കാറുണ്ട്. അപ്പം ഇത് നോർമലായിട്ട് നമ്മൾ 1 kg മാംഗോക്ക് വാങ്ങുന്ന ആ ഒരു റേറ്റിലുള്ള മാത്രമേ വാങ്ങുന്നുള്ളൂ. അതുകൊണ്ട് എക്സ്ട്രാ വലിയതായിട്ടുള്ള ഡെക്കറേഷനൊന്നുമില്ല, നോർമലായിട്ടുള്ളൊരു ഡെക്കറേഷനാണ്. അപ്പം നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഗനാഷ് ഇതിന് മുകളിൽ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ സെറ്റായാൻ പോയ സമയത്താണ് നേരത്തെ നമ്മൾ ഡെക്കറേഷന് വേണ്ടി ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് മെൽട്ട് ചെയ്ത് ഒഴിച്ചു വെച്ചിട്ടുണ്ടായല്ല, അത് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായത്. അത് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ മാറ്റാം. ഈ ഒരു രീതിയിൽ നമുക്ക് പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ കേക്കിന് മുകളിൽ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു ഇത് തിരിച്ച് വെച്ചിട്ട് അതിന് മുകളിൽ പേരെഴുതി വെക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത് കുറച്ച് കഷ്ണങ്ങളാക്കി മാറ്റിയതിന് ശേഷം ഞാനിതാ ഇതുപോലെ കേക്കിന് മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലാണ് അവരുടെ പേരെഴുതിയത്. കാരണം ഗനാഷാണല്ലോ മുകളിൽ ഒഴിച്ചത്. അപ്പോൾ ചിലപ്പം ക്രീം കൊണ്ടൊക്കെ എഴുതിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. വെറുതെ റിസ്ക് എടുക്കാൻ കഴിയില്ല. സമയമില്ലാത്ത ഒരു പ്രശ്നം കൂടിയുണ്ട്. അതിനുശേഷം ഒരു 4 ചെറി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഹാപ്പി ആനിവേഴ്സറി എഴുതിയിട്ടുണ്ട്. പിന്നെ കുറച്ച് സിൽവർ ഷുഗർ ബോൾസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ ഗോൾഡൻ കളറാകുമ്പം അങ്ങനെ കാണില്ല, അതുകൊണ്ടാണ് സിൽവർ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേക്ക് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയൊരു പരിപാടി ഉണ്ടെങ്കിൽ അത് നിർബന്ധമൊന്നുമില്ല. ഞാൻ വെറുതെ ഒന്നുകൂടി ഒരു അട്രാക്ഷൻ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഗോൾഡൻ കളർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ബ്രഷിൽ വെച്ചിട്ട് ഒന്ന് സൈഡിൽ ഒന്നിങ്ങനെ ബോർഡർ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ തീർത്ത് ഓപ്ഷണലാണ്. ഡെക്കറേഷനൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അതിനനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഇതാണ് ഇന്നത്തെ കേക്ക് വീഡിയോ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. കാരണം വേറെയും കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം വേറെ വാൻജോ കേക്കും പിന്നെ ഇതാണ് വാൻജോ കേക്ക്. പിന്നെ ഒരു മാംഗോ കേക്ക് ഞാൻ 1/2 kg ഉണ്ടാക്കിയല്ല, അതങ്ങനെ 3 കേക്കാണ് ഉണ്ടായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാത്രമേ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.